ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. എത്ര ദിവസമായില്ലേ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്? കുറെ ആയിട്ടൊന്നുമില്ല, എന്നാലും എനിക്കെന്തോ കുറേ ദിവസമായ പോലെ എനിക്കൊരു തോന്നല്. അതായത് നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്, ബട്ട് സ്റ്റിൽ ഇങ്ങനെ ഇരുന്ന് ഇതേപോലെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പൊ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ക്യാമറക്ക് ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മള് അത് നന്നാക്കാൻ വേണ്ടി കൊടുത്തപ്പോ അവര് പറഞ്ഞു ക്യാമറക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു മൈക്കിന് എന്തോ പ്രശ്നമുണ്ട്, അങ്ങനെ പുതിയ മൈക്ക് മേടിച്ചു. അങ്ങനെ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ക്യാമറ ഒരുവിധം മൈക്കൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല, അതിന്റെ കേബിള് സപ്പോർട്ട് ചെയ്യുന്നില്ല. അതാണ് ഇഷ്യൂ മെയിനായിട്ട്. അപ്പൊ ഞാൻ ലാസ്റ്റ് എൻ്റെ പാകിസ്ഥാനി മേക്കപ്പ് ലുക്ക് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻട്രോയില് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഓഡിയോയില് കോംപ്രമൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഇപ്പോ ഞാന് ക്യാമറയിലല്ല എടുത്തോണ്ടിരിക്കുന്നത്, എൻ്റെ ഫോണില് മൈക്ക് കണക്ട് ചെയ്തിട്ട്, ഈ മൈക്ക് ഇതാണ് നമ്മൾ പുതുതായിട്ട് മേടിച്ച മൈക്ക് കേട്ടോ, ഡിജിടെക്കിന്റെ. ഇത് ഫോണിൽ കണക്ട് ചെയ്തിട്ട് ഫോണിലാണ് ഇപ്പോ ഓഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ ആയിരുന്നു കുറച്ച് പ്രശ്നങ്ങൾ. ബട്ട് ഇറ്റ്സ് ഓക്കെ. എന്നെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബ് എന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ്. സോ ഇനിയിപ്പോ ഒന്നുമില്ലെങ്കിലും എന്തൊക്കെയാണ് ഉള്ളത് വെച്ചിട്ട് ചെയ്യാന്നുള്ളതാണ്. സോ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി അൺബോക്സിങ് വീഡിയോ ആണ്. ഞാൻ റീസെന്റ് സ്മിറ്റൺ എന്ന് പറയുന്ന ആപ്പിൽ നിന്ന് കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനത് ഡൗൺലോഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് 5-6 പോയിന്റ്സ് എന്താണ് കിട്ടിയത്. അപ്പോ ആ ഒരു പോയിന്റ്സ് വെച്ചിട്ട് ഞാൻ ഒരു 4-5 പ്രോഡക്ട്സ് എന്തോ വാങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു ഓർമ്മയില് പാക്കേജ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഏകദേശം ഒരു 1-1.5 ആഴ്ചയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ ഇതേവരെ തുറന്നിട്ടില്ല, കാരണം ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ മുന്നേ വെച്ചിട്ട് ലൈക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ നടന്നത്, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇപ്പോഴാണ് ഞാനിത് ഓപ്പൺ ആക്കി നോക്കുന്നത്. നമുക്ക് പൊട്ടിച്ചിട്ട് നോക്കാം എന്തൊക്കെയാണ് സാധനങ്ങൾ എന്നുള്ളത്. സോ നിങ്ങൾക്ക് സ്മിറ്റനെ കുറിച്ച് അറിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം. നമുക്ക് ഇനി ചെറിയ ട്രയൽ പാക്കുകളൊക്കെ അതിൽ നിന്ന് മേടിച്ച് യൂസ് ചെയ്യാം. ഒരുവിധം നല്ല ബ്രാൻഡുകളൊക്കെ തന്നെ ഉണ്ട് അവരുടെ അടുത്ത്. നമ്മളിപ്പോ നൈക്കയിലായാലും ആമസോണിലായാലും ഒക്കെ കാണുന്ന ഒരുപാട് ബ്രാൻഡുകൾ ഉണ്ട് അവരുടെ അടുത്ത്. അതല്ലാത്ത ബ്രാൻഡുകളും ഉണ്ട് കേട്ടോ അവരുടെ അടുത്ത്. സോ എല്ലാം തന്നെ ലൈക്ക് ട്രയൽ പാക്സ് ആണ്, ചെറിയ സൈസസിലുള്ളതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ചില ബോഡി ലോഷൻസ് ആയിക്കോട്ടെ, ഷാംപൂസ് അല്ലെങ്കിൽ ഫേസ് ക്രീംസ്, ഫേസ് വാഷസ് ഒക്കെ തന്നെ 30 ml 50 ml വരെയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ആൻഡ് ഇപ്പൊ അവരൊരു സ്റ്റാർട്ടിങ്ങിൽ ഒരു 6 പോയിന്റ് തന്നെങ്കിൽ നമുക്കിപ്പോ ഓരോ പോയിന്റിന് ലൈക്ക് ഒരു പോയിന്റ് വെച്ചിട്ട് ഓരോ പോയിന്റ് വാങ്ങുമ്പോൾ നമുക്ക് 6 പോയിന്റ്സ് വാങ്ങാൻ പറ്റും. 6 പ്രോഡക്റ്റിന് നമുക്ക് ആകെ ചെലവാകുന്നത് 199 രൂപ മാത്രമാണ്. എനിക്ക് അത് വെച്ച് നോക്കിയപ്പോ എനിക്ക് ഭയങ്കര എന്താ പറയാ, ഒരു നല്ലൊരു ഡീലല്ലേ. അതായത് 199 റുപ്പീസിന് 5-6 പ്രോഡക്ട്സ് കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു ഡീലാണ്. ആൻഡ് അത്യാവശ്യം നല്ല നമുക്ക് ട്രയൽ ചെയ്ത് 1-2 തവണ അല്ല, അതിൽ കൂടുതൽ തവണ തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു മിനിമം ക്വാണ്ടിറ്റി കിട്ടുന്നുണ്ട്. സോ എന്തുകൊണ്ടും നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. കുറച്ചു പേർക്കൊക്കെ പാക്കേജിങ് ഒക്കെ ഭയങ്കര മോശമായിട്ടാണ് കിട്ടിയത് എന്നൊക്കെ ഞാനിങ്ങനെ ഓരോ വീഡിയോയിലൊക്കെ കണ്ടിരുന്നു കേട്ടോ. പാക്കേജിങ് ഇച്ചിരി ഡാമേജ്ഡ് ആയിട്ടാണ് കിട്ടിയത് എന്നൊക്കെ. പക്ഷെ എനിക്ക് എന്തോ ഭാഗ്യത്തിന് ഒരു കുഴപ്പമില്ലാണ്ട് നല്ല നീറ്റ് ആയിട്ടുള്ള പാക്കേജിങ്ങിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിൽ കുറച്ച് പ്രോഡക്ട്സ് ഞാൻ ഇതേവരെ യൂസ് ചെയ്യാത്തതും വാങ്ങിയിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഞാൻ ചുമ്മാ റീപർച്ചേസ് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് ഈ ഒരു ഡോട്ട് ആൻഡ് കീയിൽ നിന്നാണ്. ഇത് വന്നിട്ട് അവരുടെ സീക്ക കാമിങ് സ്കിൻ റിന്യൂവിങ് നൈറ്റ് ജെല്ലാണ് കേട്ടോ. സീക്ക ക്രീമാണ്. സോ ഇത് ഞാൻ ഇതേവരെ യൂസ് ചെയ്തിട്ടില്ല ഈ ഒരു പ്രോഡക്റ്റ്. ആൻഡ്
ഒരുപാട് പേര് നല്ല റിവ്യൂസ് പറഞ്ഞിട്ടുള്ള ഒരു ക്രീമും കൂടിയാണ് കേട്ടോ അത്. അപ്പോ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങാലോ. അപ്പൊ അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു പാക്കേജ് വന്നിട്ട് കറക്റ്റ് എത്ര ml ആണോ, കറക്റ്റ് എത്ര ml ആണെന്നുള്ളത്. ഓക്കെ, ഇത് 15 ml കുഞ്ഞി ഒരു നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോ സൈസ് മനസ്സിലാവില്ല, കുഞ്ഞിതാണ്. നമ്മുടെ ഈ ലിപ് ബാംസ് ഒക്കെ വരൂല്ലേ ഇങ്ങനത്തെ കുഞ്ഞിതില്, അത്രേ ഉള്ളൂ ഇതിന്റെ ഒരു സൈസ്. ഇതിന്റെ ക്യാപ്പൊക്കെ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ കാണാനായിട്ട്. സോ ഇതാണ് പ്രോഡക്റ്റ്. ഓക്കെ, ഇത് നല്ല വൃത്തിയിലാണ് കേട്ടോ ഒരു പാക്കേജിങ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഒരു ലിഡൊക്കെ ഉണ്ട്. ഓക്കെ, നല്ല നല്ല തണുത്തിരിക്കുന്നു പ്രോഡക്റ്റ്. ഇതെനിക്ക് മറ്റേ പോൺസിന്റെ സൂപ്പർ ലൈറ്റ് ജെല്ലൊക്കെ അല്ലേ, ആ ഒരു മോയ്സ്ചറൈസറിന്റെ ഒക്കെ ഒരു കൈൻഡ് ഓഫ് കൺസിസ്റ്റൻസിയും അതുപോലൊക്കെ ഉണ്ട്. ചെറിയൊരു ഫ്രേഗ്രൻസ് ഉണ്ട് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റിൽ, പക്ഷെ ഭയങ്കര മൈൽഡ് ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആണ്. അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഡെർമാക്കോന്റെ ഈ ഒരു ഫേസ് വാഷ് ആണ്. ഇത് വന്നിട്ട് 1% സാലിസിലിക് ആസിഡിന്റെ ഫേസ് വാഷ് ആണ്. ഇത് 30 ml കിട്ടുന്നുണ്ട്. 30 ml എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ആണ്. ഇതും ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. നല്ല റിവ്യൂസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇതിനെ പറ്റിയിട്ട്. സോ ഞാൻ 1% ആണ് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് യൂസ് ചെയ്യാൻ ഏറ്റവും സേഫ്. ഞാൻ സാലിസിലിക് ആസിഡ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളാണ്. 2%, അതും ഡെർമോക്കോഡ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ മറ്റുള്ള ലൈക്ക് ആക്റ്റീവ്സും കൂടെ യൂസ് ചെയ്യുന്നതുകൊണ്ട്, ഇപ്പോ ലൈക്ക് ട്രെറ്റ്നോയിനും അത് ഇതൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഈ സാലിസിലിക് ആസിഡ് എനിക്ക് ഡെയിലി അല്ലെങ്കിൽ അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റില്ല. ആഴ്ചയിൽ 1 or 2 മാക്സിമം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റാറുള്ളത്. അപ്പൊ ഫേസ് വാഷ് ആകുമ്പോൾ എനിക്ക് അതിൽ കൂടുതൽ യൂസ് ചെയ്യാലോ എന്ന് വെച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. സോ ഇതാണ് ഫേസ് വാഷ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത എനിക്ക് തോന്നുന്നു. ഇതെനിക്ക് ഒരു ഒരു മാസമൊക്കെ എനിക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും തോന്നുന്നു എനിക്ക് കേട്ടോ. ബിക്കോസ് ഞാൻ ഇപ്പൊ ഇത് ഡെയിലി യൂസ് ചെയ്യുമെന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ ഒരു മൂഡ് പോലെ അനുസരിച്ചിരിക്കും. അപ്പോ അടുത്ത പ്രോഡക്റ്റ് ഇപ്പൊ 2 പ്രോഡക്റ്റ് ആയി. ഇനി അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് നല്ല വൃത്തിയിലൊക്കെയാണ് കേട്ടോ ഒരു പാക്കേജിങ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അയ്യോളാ എന്ത് ഭംഗിയാണ്. അടുത്തത് വന്നിട്ട് സെറ്റഫിലിന്റെ ഈ ഒരു മോയ്സ്ചറൈസിങ് ലോഷൻ ആണ്. ഇത് ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഇതിന്റെ ലൈക്ക് റിവ്യൂ അല്ല, ഞാൻ മോയ്സ്ചറൈസർ വീഡിയോസിലൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. എൻ്റെ ഉള്ളത് കഴിഞ്ഞു ഓൾമോസ്റ്റ്, ഇനി ഒരു ഇച്ചിരി ഉള്ളൂ. അപ്പൊ ഞാൻ ചുമ്മാ ഇതൊരു 25 ml ആണ്. അപ്പൊ ഞാൻ ചുമ്മാ മേടിച്ചതാണ് കേട്ടോ. പക്ഷെ എന്ത് ഭംഗിയോ കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രക്ക് ചെറിയൊരു ഇത് കാണുന്നത് കേട്ടോ, ഇതിന്റെ ഈ ഒരു സെറ്റഫിലിന്റെ. അപ്പൊ അതൊന്ന്. അപ്പൊ അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഈ ഒരു പിൽഗ്രിമിന്റെ സ്ക്വാലിംഗ് ടോണർ ആണ് കേട്ടോ. ഇത് ടോണറും മിസ്റ്റും കൂടെ ഒരുമിച്ചുള്ളതാണ്. ഇതും 30 ml ഓഫ് പ്രോഡക്റ്റ് ആണ് കിട്ടുന്നത്. സോ ഇതും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് അടുത്ത പ്രോഡക്റ്റ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് അന്നൂർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ബ്രാൻഡ് കേൾക്കുന്നത്. അന്നൂറിന്റെ ഒരു ലിപ് സ്ക്രബാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് വന്നിട്ട് ലെമണിന്റെ ഫ്ലേവർ ആണ്. കുഞ്ഞൊരു നല്ല രസമുണ്ട് ഇതിന്റെ പാക്കേജിങ് ഒക്കെ കാണാനായിട്ട്. എനിക്ക് ഈ ചെറിയ സാധനങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് എന്നിട്ട് 5 ml ഒക്കെ ആണെന്ന് തോന്നുന്നു. അടുത്തത് ഞാൻ 2 ഷീറ്റ് മാസ്ക് ആണ് മേടിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഈ 2 ഷീറ്റ് മാസ്ക് എനിക്ക് ഇതിന്റെ കൂടെ ഫ്രീ കിട്ടിയതാന്ന് തോന്നുന്നു. ഞാൻ മേടിച്ചതാണോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. 2 വന്നിട്ട് മാമത്തിന്റെ ആണ്. ഒന്ന് വന്നിട്ട് റെറ്റിനോൾ ബാംബു ഷീറ്റ് മാസ്ക് ആണ് ഒരെണ്ണം. 2 അത് തന്നെയാണ്. ഓക്കെ,
ഓക്കെ, രണ്ടും റെറ്റ്നോളിന്റെ ബാംബു ഷീറ്റ് മാസ്ക് തന്നെയാണ്. ഇതിൽ വന്നിട്ട് റെറ്റ്നോളും പിന്നെ ബക്കുച്ചി എന്ന് പറയുന്ന ഒരു സംഭവം കൂടെയാണ് വന്നിട്ടുള്ളത്. ഇത് മെയിൻലി ലൈക്ക് ഫൈൻ ലൈൻസ് ആൻഡ് റിങ്കിൾസിനൊക്കെ ഇംപ്രൂവ് ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഇതൊന്നും ഇതേവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. മാമാഅർത്തിൻ്റെതായതുകൊണ്ട് എനിക്ക് അറിയാവുന്ന ഒരു ബ്രാൻഡാണ്. ഞാൻ ഇവരുടെ പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. സോ ഐ ഹോപ്പ് ഇത് നല്ലതായിരിക്കും. ഓക്കെ, 1 ഷീറ്റ് മാസ്ക് ഈസ് ഈക്വൽ ടു 9 days ഓഫ് സീറം ഹൈഡ്രേഷൻ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മൊത്തം ഇത്രയും പ്രോഡക്ട്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്മിറ്റനിൽ നിന്ന് മൊത്തം 7 പ്രോഡക്ട്സ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 6 or 7 പോയിന്റ്സ് ആയിരുന്നു എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ ഇതില് ലൈക്ക് നമ്മളിപ്പോ വേറൊരാൾക്ക് റെഫർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിവാർഡ്സ് ഒക്കെ പോലെ പോയിന്റ്സ് കിട്ടും. അവരെന്തെങ്കിലും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോയിന്റ്സ് കിട്ടും. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ആപ്പിൽ. ഞാൻ അങ്ങനത്തെ രീതിയിലൊന്നും യൂസ് ചെയ്തിട്ടില്ല. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ രീതിയിലൊക്കെ യൂസ് ചെയ്തിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. ഇതിൽ ട്രയൽ അല്ലാത്ത പ്രോഡക്ട്സും പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. കുറെ ലിപ്സ്റ്റിക്സ് ഒക്കെ ഉണ്ട് ട്രയൽ, പക്ഷെ ലിപ്സ്റ്റിക്സിനൊക്കെ പോയിന്റ്സ് കൂടുതലാണ്. അപ്പൊ ഞാൻ കുറച്ചധികം പ്രോഡക്ട്സ് ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ പോയിന്റ്സിന്റെ പ്രോഡക്റ്റ് മാത്രം നോക്കിയിട്ടാണ് മേടിച്ചത്. ലൈക്ക് 1 പോയിന്റ് അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മേടിച്ചുകൊണ്ട് എനിക്ക് 7 പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി വരുന്ന വീഡിയോസിലൊക്കെ നമുക്ക് ഇതിന്റെ ഓരോ റിവ്യൂസും പിന്നെ ഓരോ ലൈക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഓരോ സ്കിൻ കെയർ റൂട്ടീൻ അങ്ങനത്തെ ഒക്കെ ലൈക്ക് മോർണിംഗ് നൈറ്റ് ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം. സോ ആൻഡ് നിങ്ങൾക്ക് പെർട്ടിക്കുലർ ആയിട്ട് ഈ വാങ്ങിയ പ്രോഡക്റ്റിൽ എന്തെങ്കിലും അറിയാനോ ആക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് എൻ്റെ അടുത്ത് ചോദിക്കുക. ആൻഡ് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആൻഡ് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടിൽ ദെൻ ടാറ്റാ ബൈ ബൈ, സീ യു.